സാധാരണക്കാരുടെ സൂപ്പർ ബൈക്ക് പൾസർ NS400Z ഇതിന്റെ ഹൈപ്പിന്റെ അത്രയും വർത്താണ്. ഒരു ഷോർട്ട് റിവ്യൂ പറയാം. ബേസിക്കലി ഡൊമിനാർ 400ന്റെ എഞ്ചിൻ NS200ൽ ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണത്. ഡൊമിനാറിനേക്കാളും പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ് ഇതിലിരിക്കുന്നത്. മോശമില്ലാത്തൊരു ലോൺ ടോക്കിംഗ് റിഫൈൻമെന്റും ഈ എഞ്ചിനിൽ നിന്ന് നമുക്ക് കിട്ടും. സിറ്റിയിലൊക്കെ ഒരുപാട് ഗിയർ ഷിഫ്റ്റിംഗ് ഒന്നും ഇല്ലാതെ വളരെ സ്മൂത്ത് ആൻഡ് കംഫർട്ടബിൾ ആയിട്ട് വണ്ടി നമുക്ക് ഓടിച്ചുകൊണ്ട് പോകാം. ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിൽ വണ്ടി ഓടിക്കാനും തിരിച്ചെടുക്കാനൊന്നും വലിയൊരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. സ്പോർട്ട് മോഡിലുള്ള ക്ലച്ച്ലെസ് ഷിഫ്റ്റിംഗ് ഉൾപ്പെടെ ഒരുപാട് ഫീച്ചേഴ്സ് ഈ വണ്ടിക്ക് ബജാജ് കൊടുത്തിട്ടുണ്ട്. റൈഡിംഗ് പോസ്റ്ററും സീറ്റും സസ്പെൻഷനും ഒക്കെ നമുക്ക് ഡെയിലി റൈഡ്സിന് പറ്റുന്ന രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഇത്തിരി പുഷ് ചെയ്ത് ഓടിക്കുമ്പോൾ, അതായത് ഹൈ സ്പീഡിലുള്ള ഹൈവേ ക്രൂസിംഗ് അല്ലെങ്കിൽ ട്രെയിൽ ബ്രേക്കിംഗ് വേണ്ട ലെവലിലുള്ള കോർണറിംഗ് ചെയ്യുമ്പോഴുള്ള സസ്പെൻഷൻ്റെ ഫീഡ്ബാക്ക് കൂടുതൽ ഫ്ലഷി ആയിട്ടാണ് ഫീൽ ചെയ്തത്. സോ പലപ്പോഴും ഹൈപ്പർ റൈഡിങ്ങിലൊരു കോൺഫിഡൻസ് സസ്പെൻഷൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല. 28 kmpയിലാണ് കമ്പനി പറയുന്ന മൈലേജ്. ഞാൻ ഓടിച്ചപ്പോൾ ഏകദേശം അത്രയും തന്നെ കിട്ടിയിട്ടുമുണ്ട്. ഒരു വർഷത്തേക്ക് മിനിമം 6,000 to 7,000 റുപ്പീസിന്റെ സർവീസ് കോസ്റ്റ് വരാം. സിൻഡിയേറ്റ് ബ്രേക്ക് പാഡ്സിന്റെയും റേഡിയൽ ടൈസിന്റെയും കോസ്റ്റ് ഇത്തിരി കൂടുതലാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. അറൌണ്ട് 2.4 lakhs റേഞ്ചിലായിരിക്കും ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. സോ ഹൈവേ ടൂറിൽ നിങ്ങൾ പ്രിഫറൻസ് അല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി റൈഡ്സിൽ ഈസിലി ആൻഡ് കംഫർട്ടബിളി ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു പവർഫുൾ വാല്യൂ ഫോർ മണി മോട്ടോർ സൈക്കിളാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ NS400Z നിങ്ങൾക്ക് ഉറപ്പായിട്ടും കൺസിഡർ ചെയ്യാം. ഇതിന്റെ ഡീറ്റെയിൽഡ് റിവ്യൂ ഞാൻ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ബ്രോഡ്കാസ്റ്റ് ചാനൽ ഉണ്ടാവും.